ನಗರದಾದ್ಯಂತ ಭಾರಿ ಕುತೂಹಲ ಮೂಡಿಸಿದ ಮಂಜೇಶ್ವರ ವಿಧಾನಸಭಾ ಕ್ಷೇತ್ರದಲ್ಲಿ ಈ ಬಾರಿ ಮತ್ತೆ ಯುಡಿಎಫ್ ನಿಚ್ಚಳ ಬಹುಮತದೊಂದಿಗೆ ಅಚ್ಚರಿ ಮೂಡಿಸಿದೆ. ಯುಡಿಎಫ್ ಅಭ್ಯರ್ಥಿ ಯುವನೇತರ ಕನ್ನಡ ಭಾಷಾ ಪದವೀಧರನಾಗಿರುವ ಎಕೆಎಂ ಅಶ್ರಫ್ ಎನ್ಡಿಎ ಅಭ್ಯರ್ಥಿ ಬಿಜೆಪಿ ರಾಜ್ಯಾಧ್ಯಕ್ಷ ಕೆ ಸುರೇಂದ್ರನ್ ಅವರನ್ನ 745 ಮತಗಳಿಂದ ಪರಾಭವಗೊಳಿಸಿ ಇತಿಹಾಸ ನಿರ್ಮಿಸಿದ್ದಾರೆ. ಕಳೆದ 2016ರ ವಿಧಾನಸಭಾ ಚುನಾವಣೆಯಲ್ಲಿ ಮಂಜೇಶ್ವರ ಕ್ಷೇತ್ರದಲ್ಲಿ ಅಂದಿನ ಯುಡಿಎಫ್ ಅಭ್ಯರ್ಥಿ ದಿವಂಗತ ಪಿಬಿ ಅಬ್ದುಲ್ ರಜಾಕ್ ಬಿಜೆಪಿ ಅಭ್ಯರ್ಥಿ ಕೆ ಸುರೇಂದ್ರನ್ ವಿರುದ್ಧ ಕೇವಲ 89 ಮತಗಳಿಂದ ಜಯಗಳಿಸಿದ್ರು. ಅಬ್ದುಲ್ ರಜಾಕ್ಗೆ 56,870 ಮತಗಳು ಲಭಿಸಿದ್ರೆ ಕೆ ಸುರೇಂದ್ರನ್ ಅವರಿಗೆ 56,781 ಮತಗಳು ಲಭಿಸಿ ಪರಾಭವಗೊಂಡಿದ್ರು. ಬಳಿಕ ಪಿಬಿ ಅಬ್ದುಲ್ ರಜಾಕ್ ಅವರ ಅಕಾಲಿಕ ಮರಣದಿಂದ ತೆರವಾದ ಸ್ಥಾನಕ್ಕೆ ನಡೆದ ಉಪಚುನಾವಣೆಯಲ್ಲಿ 2,14,779 ಮತದಾರರು ಮತದಾನಗೈದು ಯುಡಿಎಫ್ ಅಭ್ಯರ್ಥಿ ಎಂಸಿ ಕಮರುದ್ದೀನ್ 7,923 ಬಹುಮತಗಳಿಂದ ವಿಜಯಶಾಲಿಯಾಗಿದ್ದರು. ಬಿಜೆಪಿ ಕೇರಳದಲ್ಲಿ ಖಾತೆ ತೆರೆಯಬೇಕೆಂಬ ಕನಸು ನನಸಾಗಿ ಉಳಿದಿರುವುದು ಬಿಜೆಪಿ ಕಾರ್ಯಕರ್ತರ ದುಃಖಕ್ಕೂ ಕಾರಣವಾಯಿತು. ಇದೀಗ ಜಯಶಾಲಿಯಾಗಿರುವ ಎಕೆಎಂ ಅಶ್ರಫ್ ಅಪ್ಪಟ ಕನ್ನಡಿಗ. ಗಡಿನಾಡಿನ ಇತ್ತೀಚಿನ ಕನ್ನಡ ಹೋರಾಟಗಳಲ್ಲಿ ಮುಂಚೂಣಿಯಲ್ಲಿದ್ದವರು. റഹ്മാൻ ഉദ്യാപുര വിപോ ന്യൂസ് മഞ്ചേശ്വര. വളരെ സന്തോഷം. കഴിഞ്ഞ 10-25 വർഷമായി മഞ്ചേശ്വര മണ്ഡലത്തിലെ ഒരു സാധാരണ കുടുംബത്തിൽ പിറന്ന് സാധാരണക്കാരനായി വളർന്നു വന്ന് ഈ മണ്ഡലക്കാർ വളർത്തിയെടുത്ത ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, മഞ്ചേശ്വരം ഗോവിന്ദപ്പൈ കോളേജ് യൂണിയൻ ചെയർ അങ്ങനെ കടന്നു വന്ന ഒരാൾക്ക് എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം ലീഗിൻ്റെ ലീഡർഷിപ്പ്, UDFൻ്റെ നേതൃത്വം സീറ്റ് നൽകുകയും BJPയുടെ ഏറ്റവും വലിയ കേരളത്തിലെ സംസ്ഥാന പ്രസിഡന്റ് അമിത്ഷായുടെയും മോഡിയുടെയും ആശീർവാദത്തോടു കൂടി പല രീതിയിലുള്ള മതധ്രുവീകരണവും അതിശക്തമായ പണം വിതരണം ചെയ്തുകൊണ്ടൊക്കെ ഈ മണ്ഡലം പിടിച്ചെടുക്കാൻ ശ്രമിച്ച ഒരു തെരഞ്ഞെടുപ്പിൽ അത്യുജ്വലമായി ഭൂരിപക്ഷം 1000-ന് താഴെയൊന്നുമല്ല, ഇപ്പോഴാണ് കണക്ക് കൂട്ടുന്നത്, 1500-ൽ മുകളിലാണ് ഭൂരിപക്ഷം. നല്ല ഒരു ഭൂരിപക്ഷത്തിന് ജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എൻ്റെ വിജയമല്ല, ഓരോ മഞ്ചേശ്വരക്കാരൻ്റെ വിജയമാണ്. ഇത് മഞ്ചേശ്വരക്കാർ ഒരിക്കലും വർഗീയതയെ ഈ മണ്ണിൽ ജയിപ്പിക്കില്ല എന്നുള്ളതിൻ്റെ അവസാനത്തെ ഒരു പ്രഖ്യാപനമാണ്.